ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിലെങ്ങനെ എല്ലാ ക്വിസ് മത്സരങ്ങളും വിൻ ചെയ്യാമെന്നുള്ള ടിപ്സുമായിട്ടാണ്. ഈ ട്രിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഡെയിലി 500ഓളം രൂപ വരെ സമ്പാദിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ നമുക്ക് 10ലേറെ ഗെയിമുകൾ ഏൺ ചെയ്യാൻ വേണ്ടി ലഭ്യമാണ്. ഓരോ ഇൻവൈറ്റിൽ നിന്ന് 5 രൂപ വരെ ലഭിക്കുകയും ചെയ്യും. ഇതിൽ ഓരോ മണിക്കൂറിൽ നമുക്ക് പലതരം മാച്ചുകളും ലഭ്യമാണ്. ഓരോ ക്വിസിൻ്റെ ഡെമോ കളിച്ചിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഒരു 2 എക്സാമ്പിളുകൾ നമുക്ക് നോക്കാം. ഇനി ഞാൻ പറയുന്നത് 49 രൂപയുടെ എൻട്രി ഫീ കൊടുത്തുള്ള മാച്ചിൽ എങ്ങനെ ക്യാഷ് പോകാതെ ഏൺ ചെയ്യാമെന്നുള്ള കാര്യമാണ്. ഇതുപോലെ ആയിരിക്കും എല്ലാ ക്വസ്റ്റ്യനുകളും. ഇതിലെ 2ാമത്തെ ബിഗസ്റ്റ് നമ്പർ ആയിരിക്കും എല്ലാ ആൻസറുകളും. ഈ ഒരു സെയിം പാറ്റേൺ ആയിരിക്കും ഇവർ എല്ലാ ക്വസ്റ്റ്യനുകളിലും ഉപയോഗിക്കുന്നതും. ഇതുപോലെ ക്വസ്റ്റ്യനിൽ 2 സംഖ്യകൾ മാത്രമാണ് തരുന്നതെങ്കിൽ ഏറ്റവും ചെറുതായിരിക്കും അതിൻ്റെ ആൻസറായി വരുന്നത്. ഈ ട്രിക്കുകൾ ഉപയോഗിച്ചാണ് ഞാൻ ഈ മത്സരങ്ങളൊക്കെ വിൻ ചെയ്തിട്ടുള്ളത്.